നമ്മുടെ ത്വഹാ ജുനൈദ് ഹൈതമിയുടെ സുദീർഘമായ അവതരണവും ആകർഷണീയമായ ഗൗരവമേറിയ വിഷയാവതരണവും ചർച്ചയൊക്കെ കഴിഞ്ഞ് ഇനി അതിനുശേഷം ഇനി ഞാനെന്ത് പറയും എന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണ ഒന്നും എനിക്കില്ല. നിങ്ങളൊക്കെ അതിന്റെ സൈദ്ധാന്തികമായ വ്യായാമങ്ങളിൽ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. കുറെ നേരമായി ഇരിക്കാൻ തുടങ്ങി. ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് എണീറ്റൊന്ന് ഒന്ന് ഹാൻഡ് സാർ ഒന്ന് കയ്യൊന്ന് ഡൗൺ ഡൗൺ ഇനി ഇരിക്കാലോ അല്ലേ. ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കും. നേരം 12:30 ആയി കഴിഞ്ഞിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട വിഷയം ആഗോള ഇസ്ലാമും പ്രാദേശിക ഇസ്ലാമും വ്യവഹാരങ്ങളിലെ സംഘർഷങ്ങൾ. ഇതേക്കുറിച്ചാണ് പറയേണ്ടത്. അങ്ങനെ ഒരു സാധനം ഉണ്ടോ ആദ്യം? ആഗോള ഇസ്ലാം, പ്രാദേശിക ഇസ്ലാം, എന്താണ് അതിന്റെ വ്യവഹാരങ്ങൾ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, ഇസ്ലാം എന്ന് പറയുന്ന മതം, ഈ മതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്, നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് ഇസ്ലാം കാലികമാണ്, സാർവകാലിക സാർവകാലികമാണ്, സർവജനീനമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ സർവകാലത്തിനും സർവജനത്തിനും ഒക്കെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ എല്ലാവർക്കും സംശീകരിക്കാൻ പറ്റിയ മതത്തെ രീതിയിലുള്ള മതമാകുന്നു ഇസ്ലാം എന്നാണ് അതിനർത്ഥം. പക്ഷേ ഇന്ന് ലോകത്ത് ഇസ്ലാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ഇതേ വിമർശം തന്നെയാണ്. നിങ്ങളിപ്പോഴും 600 ബസ് ഇട്ടാത്ത ആൾക്കാരാണ്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 നിന്ന് ബസ് കിട്ടാതെ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്ന ആ സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ മറ്റു മതങ്ങളെ നോക്കൂ. ഉദാഹരണത്തിന് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ ആണ്. ഫ്ലെക്സിബിൾ ആണ് എന്ന് പറഞ്ഞാൽ ഏത് എല്ലാറ്റിനോടും ഒന്നിനോട് നോ പറയില്ല, എല്ലാറ്റിനും ഒപ്പിച്ചു നിൽക്കാൻ പറ്റിയ ഒരു മതം. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല. നമ്മുടെ കാലത്ത് നമ്മൾ കാണുന്ന, നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ ഉണ്ടാകുന്നു, അതിശക്തമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, ഇസ്ലാമോഫോബിയകൾ ഉണ്ടാകുന്നു. ഇതിന്റെയൊക്കെ കാരണമായിട്ട് നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു കാരണം, ഇസ്ലാം എന്ന് പറയുന്നത് ഈ പറയുന്ന വിധത്തില് ഇങ്ങോട്ട് ലയിച്ചു ചേരാതെ അത് അങ്ങനെ തന്നെ നിൽക്കുന്നു. ക്രിസ്തുമതം ലോകത്തെ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മതം. ഏറ്റവും കൂടുതൽ അനുയായികളുണ്ട് എന്ന് പറയപ്പെടുന്ന ക്രിസ്തുമതം അങ്ങനെയല്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി മഹാനായ റൂഹുല്ലാഹി ഈസ അലൈഹി സ്ലാമിന്റെ കാലഘട്ടത്തിൽ ആ പേരിലുണ്ടായില്ല എങ്കിലും അദ്ദേഹം പ്രബോധനം ചെയ്തിട്ടുള്ള റിസാലത്ത്, തൗഹീദ്, ആഖിറത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ അടിയുറച്ചു നിന്നിട്ടുള്ള ഒരു സമൂഹം ഫലസ്തീൻ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുറെ കാലം അവർക്ക് ജൂതന്മാരുടെയും മറ്റുമൊക്കെ അക്രമങ്ങളെ നേരിടേണ്ടി വന്നു, പീഡനങ്ങളെ നേരിടേണ്ടി വന്നു. ഈ അക്രമങ്ങൾ കൊണ്ടും പീഡനങ്ങൾ കൊണ്ടും ഒന്നും അവര് ശരിയാകാതെ വന്നപ്പോഴും അന്നത്തെ യേശുവിനെയും അനുയായികളെയും ഏറ്റവും കൂടുതൽ അക്രമിക്കാൻ മുന്നിൽ നിന്നിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ആളെ പേര് പൗലോസ് എന്നായിരുന്നു, സെന്റ് പോൾ എന്ന് പറയും. ഈ പൗലോസ് ഒരു ദിവസം രംഗത്തിറങ്ങിട്ട് പറഞ്ഞു, ഞാന് ഇന്നലെ രാത്രി കിടന്നിറങ്ങുമ്പോ ഒരു കിനാവ് കണ്ടു. ആ കിനാവില് യേശു എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീ നന്നാവണം, നീ ക്രിസ്തു മതം സ്വീകരിക്കണം. അങ്ങനെ ഞാൻ ക്രിസ്ത്യാനി ആകാൻ തീരുമാനിച്ചു. കുഴപ്പമില്ല, ശത്രുവായിട്ടുള്ള ഒരാൾ കൺവേർട്ട് ചെയ്തിട്ട് ഇതിലേക്ക് വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ അല്ല സംഭവിച്ചത്. സാവോൾ പൗലോസായി മാറി, ക്രിസ്ത്യാനിയായി മാറി എന്ന് മാത്രമല്ല, അതുവരെ
ബർണബാസിനെ പോലെയുള്ള ആളുകൾ, യോഹന്നായെ പോലെയുള്ള ആളുകൾ ഒക്കെ നേതൃത്വം നൽകിയതിന് പകരം ഈ പറയുന്ന പൗലോസ് ക്രിസ്തു മതത്തിന്റെ ഏറ്റവും വലിയ ആചാര്യനായി മാറുന്നു. ആചാര്യനായി മാറുന്നു എന്നത് മാത്രമല്ല പ്രശ്നം, അങ്ങനെയും സംഭവിക്കാം. ഒരാൾ, ഒരു ശത്രുവായ ആൾക്ക് മനംമാറ്റം ഉണ്ടായിട്ട് അയാൾ നന്നായി, എന്ത് ചെയ്യാം, ഒരു മതത്തിന്റെ ഏറ്റവും വലിയ ആളായി മാറാം. പക്ഷെ അവിടെ കൊണ്ട് സംഭവിച്ചില്ല. അവിടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അന്ന് കാലത്ത് ഇസ്രായേലിയ സമൂഹത്തിലുണ്ടായിരുന്ന ഇബ്രാഹിം അബ്രഹാമി മതങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പാരമ്പര്യമുണ്ട്. പുരുഷന്മാർ, പ്രായപൂർത്തി എത്തിയ പുരുഷന്മാർ പ്രത്യേകിച്ചും, അവർ പരിച്ഛേദന കർമ്മം നിർവഹിച്ചിരിക്കണം, ലിംഗാഗ്രചർമ്മം ഛേദിച്ചിരിക്കണം. ബൈബിളിലൊക്കെ കാണാം, പഴയ നിയമങ്ങളിലൊക്കെ കാണാം. യേശു അത് ചെയ്തിട്ടുണ്ട്, ഇസ്രായേലിയർ അത് ചെയ്തിട്ടുണ്ട്, ആ കാലഘട്ടത്തിലെ പ്രവാചകന്മാരും പുണ്യപുരുഷന്മാരും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യേശുവിന്റെ അനുയായികൾ നിർബന്ധമായും ഇത് ചെയ്തിരിക്കണം. ഈ സാവോ, ഈ പൗലോസ് നേതൃത്വം നൽകുമ്പോ ഇതൊരു പ്രശ്നമായി വന്നു. പൗലോസ് ആലോചിച്ചു, ആളുകൾ ക്രിസ്തു മതം സ്വീകരിക്കണമെങ്കിൽ ഇതൊരു പ്രശ്നമാണ്. കാരണം ആളുകൾക്ക് മടി, ഇതിങ്ങനെ മുറിച്ചു മാറ്റുക, കൺവെർട്ട് ചെയ്തിട്ട് ഇത് മുറിച്ചു മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇവരൊരു കാര്യം, സാവോള് ഈ പറയുന്ന പൗലോസ് ഒരു കാര്യം തീരുമാനിച്ചു, അദ്ദേഹം പ്രഖ്യാപിച്ചു, വേണ്ട, വിജാതീയരായ ആളുകള്, ഇസ്രയേലിയരല്ലാത്ത ആളുകള് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന സമയത്ത് എന്തിന്റെ ആവശ്യമില്ല, ഇനി മേലാൽ അവർ പരിച്ഛേദന കർമ്മം നിർവഹിക്കേണ്ട ആവശ്യമില്ല. കാരണം ഫ്ലെക്സിബിൾ ആകണം, സമൂഹത്തിനൊത്ത്, ആളുകളുടെ താല്പര്യങ്ങൾക്കൊത്ത് മതത്തെ എന്ത് ചെയ്യണം, മാറ്റണം. ഞാൻ ക്രിസ്തു മതത്തെ വിമർശിക്കുകയല്ല, ഞാൻ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ എവിടെയാണ് നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി കാത്തുസൂക്ഷിക്കപ്പെടുന്നതും മറ്റുള്ളവർ ഫ്ലെക്സിബിൾ ആകുന്നതിന്റെ ഗുണവും ദോഷവും പറയണം. അങ്ങനെ കുറെ കാലം അങ്ങനെ ക്രിസ്തു മതം അവിടെയൊക്കെ ഏഷ്യയുടെ ഈ ഫലസ്തീന്റെ ഏരിയകളിലൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോ ഇവിടുന്ന് കുറ്റിയും മറിച്ച് അവർ യൂറോപ്പിലേക്ക്, യൂറോപ്പിലേക്ക് റോമാ സാമ്രാജ്യത്തിലേക്ക് പോയപ്പോൾ അവിടെ സ്വാഭാവികമായും യേശുവിന്റെ അധ്യാപനങ്ങൾക്കനുസരിച്ച് ദൈവത്തിൽ നടന്നു, പ്രബോധനങ്ങൾ നടന്നപ്പോ സ്വാഭാവികമായും റോമക്കാരുടെ അക്രമങ്ങൾ ഉണ്ടായി, പീഡനങ്ങൾ ഉണ്ടായി, മർദ്ദനങ്ങൾ ഉണ്ടായി, സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ മർദ്ദനങ്ങളുടെയും പീഡനങ്ങളുടെയും ഇടയിലൊക്കെ യേശുവിന്റെ ആശയങ്ങൾ ഇങ്ങനെ വളർന്നു വരുന്നു. അന്നത്തെ റോമ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, അയാളിങ്ങനെ ആലോചിച്ചു, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി രംഗത്ത് വന്നിട്ട് പ്രഖ്യാപിച്ചു, എനിക്ക് വെളിപാടുണ്ടായിട്ടുണ്ട്, എനിക്ക് സ്വപ്ന ദർശനം ഉണ്ടായിട്ടുണ്ട്, ഞാൻ നന്നാവണം, യേശുവിന്റെ പാതയിൽ എനിക്കും വരണം. അങ്ങനെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തു മതം സ്വീകരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ആ കാലഘട്ടത്തിലെ സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തിന്റെ അധിപനായിട്ടുള്ള കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തു മതം സ്വീകരിച്ചു. അതിൽ വിമർശിക്കാവുന്നതൊന്നുമേയില്ല. പക്ഷേ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തു മതം സ്വീകരിച്ചതോടുകൂടി അദ്ദേഹം ഒരു കാര്യം കൂടി പ്രഖ്യാപിച്ചു, രാജാവിന്റെ മതമായിരിക്കണം ജനങ്ങളുടെ മതം. ഇന്നു മുതൽ റോമയിലെ പുരാതനമായിട്ടുള്ള സൂര്യദേവനെയും മറ്റുമൊക്കെ ആരാധിച്ചിരുന്ന ആളുകൾ ഇന്നു മുതൽ ക്രിസ്ത്യാനികളായിരിക്കണം ജനങ്ങൾ. ആയിക്കോട്ടെ, രാജാവിന്റെ മതം ജനങ്ങളുടെയും മതം. പക്ഷേ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. മതം മാത്രമേ മാറിയതുള്ളൂ, മറ്റൊന്നും മാറിയില്ല എന്നത്. മറ്റൊന്നും മാറിയില്ല എന്ന് മാത്രമല്ല, ആ കാലഘട്ടം വരെ AD 325 കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആദ്യമായി നിക്കിയ സുന്നഹദോസ് എന്ന് പറഞ്ഞിട്ട് ക്രൈസ്തവ പാതിരിമാരുടെ സുന്നഹദോസ് വിളിച്ചു ചേർക്കുന്നു, അവരുടെ കൂടിയാലോചന സമിതി. അതിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പറഞ്ഞു, ഇത് യേശു പ്രവാചകനാണ്, അതേപോലെ അദ്ദേഹം പുണ്യപുരുഷനാണ് എന്ന് മാത്രമൊന്നും പറഞ്ഞാൽ ഇവിടെ പ്രശ്നം തീരുകയില്ല. ആളുകൾക്ക് ഒന്നുകൂടി ഒരു ആകർഷണീയത വേണമെങ്കിൽ ത്രിയേകത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ ഒരു ആശയത്തെ ഉറപ്പിച്ച് ഖണ്ഡിതമായി പറയണം. ഇത് അംഗീകരിക്കാത്തവൻ ക്രിസ്ത്യാനി അല്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കണം. വലിയ ചർച്ചകൾ ഉണ്ടായി. ആ ചർച്ചകൾക്ക് ശേഷം ക്രൈസ്തവ സഭ ഉറക്കെ പ്രഖ്യാപിച്ചു, AD 325 നിക്കിയ സുന്നഹദോസിൽ വെച്ച് അവര് പ്രഖ്യാപിച്ചു, ത്രിയേകത്വമാകുന്നു ക്രൈസ്തവതയുടെ അടിസ്ഥാനം. ഇത് അംഗീകരിക്കാത്തവനെ യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് ഉൾക്കൊള്ളുകയില്ല, അംഗീകരിക്കുകയില്ല.
പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, അതോടുകൂടി ആ വിഷയം അവിടെ തീരുന്നില്ല. ഓരോന്നോരോന്നോരോന്നും ഞാൻ നേരത്തെ പറഞ്ഞു, രാജാവിന്റെ മതം ജനങ്ങൾ സ്വീകരിച്ചതോടുകൂടി ക്രിസ്ത്യാനി എന്ന മതമേ മാറിയുള്ളൂ, വേറൊന്നും മാറിയില്ല. ഇപ്പൊ ഉദാഹരണം, നമ്മൾ ഇന്ന് December 24 സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, നാളെ December 25. റോമൻ കൾച്ചർ പ്രകാരം December 25 എന്ന് പറയുന്നത് അക്കാലഘട്ടം വരെ റോമാ സാമ്രാജ്യത്തിൽ സൂര്യദേവന്റെ, അവരുടെ ദേവനായിട്ടുള്ള സൂര്യദേവന്റെ ജന്മദിനമായിട്ട് മഞ്ഞുമൂടിയ ഡിസംബറിലെ 25 നാളിൽ സൂര്യോദയം സംഭവിക്കുമ്പോ ആ സൂര്യോദയം സൂര്യദേവന്റെ ജന്മദിനമായിട്ട് റോമാ സാമ്രാജ്യത്തിൽ ജനങ്ങൾ ആഘോഷിച്ചിരുന്നു, ജനങ്ങൾ അതിനെ കൊണ്ടാടിയിരുന്നു. റോമക്കാർ ക്രിസ്ത്യാനി മതം ക്രിസ്തു മതത്തിലേക്ക് മാറിയതോടുകൂടിയിട്ട് അവർ ഇനി റോമൻ കൾച്ചർ പറ്റില്ലല്ലോ, അതിന് പേര് മാറ്റി നേരെ സൂര്യദേവന്റെ ജന്മദിനം എന്നത് ക്രിസ്തുവിന്റെ ജന്മദിനം എന്നാക്കി മാറ്റി. നിങ്ങൾക്കാർക്കും ക്രിസ്തു മതത്തിന്റെ ക്രിസ്മസിന്റെ നാൾ വഴികളെ കുറിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ചരിത്രം ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തതാണ്. December 25 എന്ന് പറയുന്നത്, ക്രിസ്മസ് എന്ന് പറയുന്നത് റോമാ സാമ്രാജ്യത്തിൽ റോമക്കാർ സൂര്യദേവന്റെ ജന്മദിനമായി കൊണ്ട് നടന്നിരുന്ന ഒരു സംഭവം. പിൽക്കാലത്ത് ഇവരെല്ലാവരും കൂടി മതം മാറിയെങ്കിലും കൾച്ചർ മാറിയില്ല, സംസ്കാരം മാറിയില്ല. സ്വാഭാവികമായും ഓരോന്ന് റോമാസം ഈസ്റ്ററിനെ കുറിച്ച് അങ്ങനെയുള്ള കഥകൾ കേൾക്കാം, ത്രിയേകത്വത്തെ കുറിച്ച് ഇങ്ങനെയുള്ള റോമാ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട ദേവന്മാരുമായി ബന്ധപ്പെട്ട കഥകൾ കേൾക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് നാട്ടിലാണോ ക്രിസ്ത്യാനിറ്റി പോയത്, ആ നാടുകളിലൊക്കെ ക്രിസ്ത്യാനിറ്റി ആ മണ്ണിനോട് പൂർണ്ണമായി ഇളങ്ങി ഇണങ്ങിച്ചേർന്നു, ഫ്ലെക്സിബിളായി എന്നതിന്റെ അർത്ഥം ക്രൈസ്തവത അതിന്റെ ഐഡന്റിറ്റിയെ നശിപ്പിച്ചു എന്നതാണ്. കേരളത്തിലേക്ക് വന്നു, കേരളത്തിൽ വന്ന് ക്രിസ്ത്യാനികൾ ഹിന്ദുക്കൾ നിലവിളക്ക് കത്തിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ നിലവിളക്ക് ഉണ്ടാക്കി അതിന്റെ കൂടെ ഒരു കുരിശും വെച്ചു, അവർ വിവാഹത്തിൽ താലിമാല സമർപ്പിക്കുന്നു, ആ താലി കെട്ടിന് പകരം ക്രിസ്ത്യാനികൾ അതേ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. അങ്ങനെ പരമാവധി അവർ ഫ്ലെക്സിബിൾ ആയപ്പോൾ ഇവിടെ സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തപൂർണമായ ചിത്രം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിക്ക് അതിന്റെ യഥാർത്ഥ രൂപഭാവങ്ങൾ നഷ്ടപ്പെട്ടു എന്നതാണ്. ആരാധനയിൽ സ്ത്രീ തലമറക്കണം എന്നുള്ളത് ഇപ്പോഴും ബൈബിളിന്റെ പുതിയ നിയമത്തിൽ കാണാം, പഴയ നിയമത്തിൽ കാണാം. പക്ഷേ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അത് ഉറക്കെ പറയാൻ ധൈര്യമില്ലാത്ത വിധത്തിൽ അതത് സമൂഹത്തിന്റെ കൾച്ചറിൽ അതങ്ങിൽ ലയിച്ചു ചേർന്നു പോയി. നമ്മളിവിടെ ആഗോള ഇസ്ലാമിനെ കുറിച്ചും പ്രാദേശിക ഇസ്ലാമിനെ കുറിച്ചും പറയുമ്പോൾ ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രിസ്ത്യാനിറ്റിയെ പോലെ ഇവിധം ഫ്ലെക്സിബിൾ ആകുന്ന ഒരു ശൈലി ഇസ്ലാമിനില്ല. എന്നാൽ ഇത് കാറ്റും എന്തായാലും വെളിച്ചൊന്നും കടക്കാത്ത ഒരു ഇരുണ്ട മുറിയാണ് ഇസ്ലാം എന്നതും ശരിയല്ല. ഇവിടെ കാറ്റ് കടക്കാവുന്ന വിധത്തിൽ, വെളിച്ചം കടക്കാവുന്ന വിധത്തിൽ ഇസ്ലാം അതത് കാലത്തോട്, അതത് ജനങ്ങളോട്, അതത് പ്രദേശങ്ങളോട് സമരസപ്പെടാവുന്ന ഇടങ്ങളും സമരസപ്പെടാൻ പാടില്ലാത്ത ഇടങ്ങളും കൃത്യമായി അവതരിപ്പിച്ചു. ഓവറായിട്ട് കാറ്റും വെളിച്ചവും കടന്നു എന്നതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പ്രശ്നം. എന്താ ഓവറായി കാറ്റും വെളിച്ചവും കടന്നു കഴിഞ്ഞാല് പ്രശ്നമാണ്, ഉറങ്ങാൻ പറ്റില്ല, വിശ്രമിക്കാൻ പറ്റില്ല, ലൈറ്റ് പൊല്യൂഷൻ ഉണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതത് ജനങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ വേണ്ടതിനെ വേണ്ട അളവിൽ കൊടുത്തു എന്നതാണ് ഇസ്ലാമിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ സവിശേഷത, ഇസ്ലാം സമൂഹത്തിന്റെ മുമ്പിൽ അടിസ്ഥാനപരമായി മാറ്റം പാടില്ലാത്ത കുറെ കാര്യങ്ങൾ ഇതാ, ഇന്ന ഇന്ന കാര്യങ്ങളിൽ നോ കോംപ്രമൈസ്, ഒരു സമരസപ്പെടലും ഇല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല, ഇത് ഇന്ന രീതിയിൽ തന്നെയാവണം. ഉദാഹരണത്തിന് ഇസ്ലാമിന്റെ തൗഹീദ്, ഇസ്ലാമിന്റെ റിസാലത്ത്, ആഖിറവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങൾ, അത് അറബിയാണെങ്കിലും അനറബിയാണെങ്കിലും യൂറോപ്യൻ ആണെങ്കിലും മലയാളിയാണെങ്കിലും എല്ലാവർക്കും ഒരേ വിശ്വാസമായിരിക്കണം, ഒരേ ആദർശമായിരിക്കണം, ഒരേ നിലപാടായിരിക്കണം. എന്നാൽ അവിടെ ആർക്കും കോംപ്രമൈസ്, ആരോടും യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അതുപോലെ അഖലാഖുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, സിദ്ഖ്, അമാനത്ത്, ഒരാളുകളുടെ മുമ്പിൽ കാണിക്കേണ്ട നീതി,
വിശ്വസ്തത, സത്യസന്ധത. ഇത് ആറാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിൽ സത്യം പറഞ്ഞ് പറയണം എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വന്നിട്ട് സത്യം പറയണ്ട എന്ന് തിരുത്തേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായില്ല? ആറാം നൂറ്റാണ്ടിൽ ദൈവം ഏകനാണ് എന്ന് പറഞ്ഞത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വന്നിട്ട് ദൈവം രണ്ടാണ് എന്ന് പറയാവുന്ന കാലികമായ മാറ്റങ്ങളില്ല, പ്രാദേശികമായ മാറ്റങ്ങളില്ല. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഓരോ കാര്യങ്ങളിലും ഗണ്ഡിതമായി യാതൊരു കോംപ്രമൈസും ഇല്ലാതെ അത് അപ്പടി തന്നെ നിലനിൽക്കണമെന്ന് കണിശമായി പറയുന്ന ഏരിയകൾ ഉണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഇസ്ലാം അങ്ങനല്ല. ചില ഇടങ്ങളിൽ നിങ്ങൾ അറബിയാണെങ്കിലും അനറബിയാണെങ്കിലും യൂറോപ്യൻ ആണെങ്കിലും അമേരിക്കക്കാരനാണെങ്കിലും മലയാളിയാണ് എങ്കിലും നിങ്ങളെല്ലാവരും ഒരേ രീതിയിലാകണം എന്ന് പറയുന്ന ഇടം ഉണ്ട് എന്നതുപോലെ ആകണ്ട, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുതന്നു എന്ന് പറയുന്ന ഇടങ്ങളും ഇസ്ലാമിലുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് പുരുഷൻ ഇന്ന ഇന്ന ഭാഗങ്ങൾ മറയ്ക്കണം, സ്ത്രീ ഇന്ന ഇന്ന ഭാഗങ്ങൾ, സ്ത്രീകളെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇന്ന ഇന്ന ഭാഗങ്ങൾ മറയ്ക്കണം, സ്ത്രീ ഇന്ന ഇന്ന ഭാഗങ്ങൾ മറയ്ക്കണം. അപ്പോൾ അറബിയുടെ വേഷം ഒന്നായിരിക്കാം, അയാൾ നീളക്കുപ്പായം ഇടുന്ന ആളായിരിക്കാം, അയാൾ കന്തൂറ തോപ്പിടുന്ന മനുഷ്യനായിരിക്കാം, യൂറോപ്യൻ പാന്റും കോട്ടും ഇടുന്ന ആളായിരിക്കാം, മലയാളി ധോത്തിയും ഷർട്ടും ഇടുന്ന ആളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഔറത്ത് മറക്കണം എന്നതാണ് ഇസ്ലാമിന്റെ കൺസെപ്റ്റ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹിജാബ് പാലിക്കണം അന്യ പുരുഷന്മാർക്കിടയിൽ എന്നാണ്. അഹിജാബ് എന്തുമാകാം, അഹിജാബ് എന്തുമാകാം, നിങ്ങൾ കറുത്ത ഷീലയിൽ പൊതിഞ്ഞ് മുഖം മൂടുന്ന വസ്ത്രം തന്നെ വേണമെന്ന് ഇസ്ലാം ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഹിജാബ് ഹിജാബ് പാലിച്ചിരിക്കണം. ആ ഹിജാബ് പല വിധത്തിലാകാം. പഴയ കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉമ്മമാർ നടന്നു പോയിരുന്നത് ഈ കറുത്ത പർദ്ദക്കുള്ളിലെ കറുത്ത പർദ്ദക്ക് മുകളിൽ എന്തും ചൂടിയിട്ടല്ല, മുഖം മറച്ചിട്ടല്ല. പിടിക്കാൻ ഒരു കാലം കൂടെ ഉണ്ടാകും. ആ കാലം കൊട എന്ന് പറയുന്നത്, ആ കൊട എന്ന് പറയുന്നത് ഹിജാബാണ്. ഹിജാബ് എന്ന് പറയുന്നത് ഇതാ ഇന്ന രീതിയിലാകണം എന്നുള്ളതല്ല. അങ്ങനെ കണിശമായി ഇന്ന വസ്ത്രം, കറുത്ത വസ്ത്രം ധരിക്കണം സ്ത്രീ, അല്ലെങ്കിൽ പർദ്ദ എന്ന് നിങ്ങൾ പേരിട്ടിട്ടുള്ള വസ്ത്രം ധരിക്കണം, ഇല്ല. അങ്ങനെ ഒരു കണിശത ഇസ്ലാമിനില്ല. അഥവാ അതത് ദേശത്തിനനുസരിച്ച്, അതത് കാലത്തിനനുസരിച്ച്, അതത് സംവിധാനങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ വേഷം, നിങ്ങളുടെ ഇടപെടലുകൾ നടത്താവുന്ന ഒരു സ്വാതന്ത്ര്യം ഇസ്ലാം കൊടുക്കുന്നു. അത് അതിൽ മാത്രമേ ഓരോന്നിലും. ഇപ്പോ നിസ്കാരം, മുസ്ലിങ്ങൾ അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കണം എന്നത് ഇസ്ലാമിന്റെ കണിശമായ നിലപാട്. അതേസമയത്ത് യാത്രക്കാരനോട് പറഞ്ഞു, അങ്ങനെ അഞ്ചു നേരം ആ കൃത്യസമയത്ത് തന്നെ നിങ്ങൾ എന്താവണമെന്നില്ല, നിസ്കരിക്കണം എന്നില്ല. രണ്ട് നിസ്കാരങ്ങളെ ഒന്നിന്റെ കൂടെ ജോയിന്റ് ആക്കി നിസ്കരിക്കാം, ജമ്മാക്കി നിസ്കരിക്കാം, ഇനി ചുരുക്കി നിസ്കരിക്കാം, നാല് റക്കാഴ്ചകളുള്ളതിന് രണ്ടാക്കി നിസ്കരിക്കാം. അപ്പൊ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ആളുടെ നിയമം വേറെ. എല്ലാവരും ആരോഗ്യവാന്മാരായ ആളുകൾ മുഴുവനും നോമ്പ് നോക്കണമെന്ന് പറഞ്ഞു യാത്രക്കാരനോട് പറഞ്ഞു. വേണമെങ്കിൽ നോറ്റാൽ മതി, പിന്നെ അവസരം കിട്ടുമ്പോ നോറ്റാൽ മതി. രോഗിയോട് പറഞ്ഞു, നോക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. ഓരോന്നും സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിന്റെ രീതികൾ മാറുന്നത് കാണാം. ഇപ്പൊ നജസ്, സാധാരണഗതിയിൽ ഒരു വസ്ത്രത്തിൽ ഒരു വഴിയിൽ നിന്ന് നജസാകുന്ന വിധി പറയുന്നിടത്ത്, അമിതമായി നജസ് പുരണ്ടിട്ടുള്ള ഒരു റോഡിലൂടെ സ്ഥിരമായി മഴക്കാലത്ത് സഞ്ചരിക്കേണ്ട ആളുടെ വസ്ത്രത്തിൽ നൽകപ്പെടുന്ന അഫൂം, സാധാരണഗതിയിൽ അത്യുഷ്ണമുള്ള ഒരു സ്ഥലത്ത് ഒരാളുടെ വസ്ത്രത്തിൽ ചേരുന്ന നജസിന്റെയും രീതി രണ്ടും രണ്ടാണ്. ഹുക്കുമുകൾ രണ്ടും രണ്ടാണ്. ഒന്ന് മഅഫൂൻ അൻഹു ആകുന്നിടത്ത്, മറ്റത് അഫൂ ചെയ്യപ്പെടാത്ത സാഹചര്യം വരും. അഥവാ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഹുക്കുമുകൾ മാറുന്ന, നിയമങ്ങൾ മാറുന്ന, അതിനനുസരിച്ച് വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ വകവെച്ചു കൊടുക്കുന്ന ആ വിധത്തിൽ കാറ്റും വെളിച്ചവും അനിവാര്യമാകിയിടത്ത്, മാറ്റങ്ങൾ അനിവാര്യമായ ഇടത്ത് ആ മാറ്റങ്ങളെ അംഗീകരിച്ചു കൊടുക്കുന്ന ശൈലിയാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്.
ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾ ഒരാൾക്കും ഇതാ അറേബ്യയുടെ അന്തരീക്ഷത്തിനനുസരിച്ചിട്ടുള്ള വസ്ത്രം തന്നെ നിങ്ങൾ ധരിക്കണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതുപോലെയുള്ള കണിശമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നാൽ ജനങ്ങളെ അത് പ്രയാസപ്പെടുത്തും. വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപിതമായ ആശയമാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അല്ലാഹു റബ്ബു തആല ഒരാളെയും അയാളുടെ കഴിവിന്റെ പരിധിക്കപ്പുറത്തുള്ളത് കീർത്തിക്കുകയില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധിക്കുകയില്ല. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റങ്കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബലിനാ, ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ നിർബന്ധമാക്കിയിട്ടുള്ള ഭാരങ്ങൾ, നീ എന്തായിരുന്നു ഉണ്ടായിട്ടുള്ള ഭാരങ്ങൾ, അത്തരം ഭാരങ്ങൾ ഞങ്ങൾക്ക് നീ തരല്ല റബ്ബേ എന്ന് വിശ്വാസികൾ പ്രാർത്ഥിക്കണേ എന്നാണ് ഖുർആനിന്റെ കൽപ്പന. ഓരോ ആയത്തുകളിലും അത് നമുക്ക് കാണാം. ലാ യുരീദുല്ലാഹു നോമ്പിനെ കുറിച്ച് പറയുന്ന ഇടങ്ങളിൽ കാണാം, യുരീദുല്ലാഹു ബികുമുൽ യുസ്ര വലാ യുരീദു ബികുമുൽ ഉസ്ര, അല്ലാഹു റബ്ബു തആല നിങ്ങളിൽ എളുപ്പത്തെയാണ് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും നിങ്ങളെ പ്രയാസപ്പെടുത്തുക എന്നത് അല്ലാഹുവിന്റെ ലക്ഷ്യമേ അല്ല. ഇന്നദീന യുസ്ര, ദീന എന്ന് പറഞ്ഞാൽ ദീനി എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, എളുപ്പമാണ്. ആര് ദീനിൽ തീവ്ര ശൈലി സ്വീകരിക്കുന്നുവോ അവർ നശിക്കുക, അവർ പരാജയപ്പെടുക എന്നതാണ് സംഭവിക്കുക എന്നത് സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ കാണാം. മതങ്ങളുടെ ആശയങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം സരളമായ സിമ്പിൾ ആയിട്ടുള്ള ആളുകളെ പ്രയാസപ്പെടുത്താത്ത വിധത്തിലുള്ള നിലപാടുകളാണ്. ഇത് പറയുമ്പോ നമ്മൾ ഇങ്ങനെ അതിനർത്ഥം ഒരാൾക്ക് എളുപ്പമായി കാണുന്ന കാര്യങ്ങൾ അയാൾ ചെയ്യുക എന്നുള്ളതല്ല, അങ്ങനെ മനസ്സിലാക്കരുത്. ഉദാഹരണത്തിന് നിസ്കാരം, സുബഹി നിസ്കാരം, ഇന്നദീന യുസ്ര, ദീന എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. നല്ല മഞ്ഞു പെയ്യുന്ന ഡിസംബറിന്റെ തണുപ്പാം കാലത്ത് രാവിലെ എഴുന്നേറ്റതിലെ നിസ്കരിക്കുക എന്നത് പ്രയാസകരമാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മടിയാണ്. പ്രയാസം എന്ന് പറയുന്നത് അയാൾക്ക് മടി എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇന്നദീന യുസ്ര, ദീൻ എന്ന് പറഞ്ഞാൽ യുസ്രാകുന്നു. അതുകൊണ്ട് മഞ്ഞ കാലത്ത് എന്താക്കിയാൽ മതി, സൂര്യോദയം ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിസ്കരിച്ചാൽ മതി എന്ന വിധത്തിലുള്ള ആശയം അല്ല അവിടെ പറയുന്നത്. മറിച്ച് ഒരു വിശ്വാസി, ഊർജസ്വലനായ ഒരു വിശ്വാസി, സ്വന്തം മൈഡനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദീനിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒരിക്കലും പ്രയാസം നേരിടേണ്ടി വരികയില്ല, ഒരിക്കലും വിഷമം നേരിടേണ്ടി വരികയില്ല എന്നതാണ് ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് ഒന്നുകൂടി തിരിച്ചു വരുന്നു. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മാറ്റവും പാടില്ലാത്ത വിധത്തിൽ, ഒരു വെളിച്ചവും കടക്കാൻ പാടില്ലാത്ത വിധത്തിൽ കമ്മ്യൂണിസം പോലെയുള്ള ഒരു ഉറച്ച സാധനം അല്ല. കമ്മ്യൂണിസം ലോകത്ത് വിജയിക്കാതെ പോയത് അതുകൊണ്ടാണ്. കമ്മ്യൂണിസം ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലോകത്ത് തൊഴിലാളികളായ പാവങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ ജെനുവിൻ ഇഷ്യൂ അവർ ഐഡന്റിഫൈ ചെയ്ത ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. ഫെമിനിസം ചെയ്തത് എന്താ? ഇതാ, സ്ത്രീകൾ വീടുകളിൽ പീഡിപ്പിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു. ആളുകൾ എന്താകുന്നു, അവർ യാത്ര ചെയ്യുമ്പോൾ അവരെ തുറിച്ചു നോക്കുന്നു, തോണ്ടുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അവർ ഇഷ്യൂസുകൾ മുന്നോട്ട് എന്നിട്ടോ ആ ഇഷ്യൂസിനെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഇതിന്റെ കാരണം, അതിനെ അവർ രോഗനിർണയം നടത്തി, എന്താണ് ഇതിന്റെ കാരണം, ഫയൽ എന്തായത് ഈ പറയുന്ന ഫാൾസ് ആയിട്ടുള്ള ഡയഗ്നോസിസ് നടത്തി, തെറ്റായിട്ടുള്ള രോഗനിർണയം നടത്തി. അങ്ങനെ തെറ്റായ രോഗനിർണയം നടത്തിയിട്ട് പറഞ്ഞു ഇതാ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ കാരണം, ഇവിടെ ഒരു പാട്രിയാർക്കിയൽ സൊസൈറ്റി നിലനിൽക്കുന്നത് കൊണ്ടാണ്, ഒരു ആണാധിപത്യ, ആണുങ്ങളുടെ ആധിപത്യമാണ്. അതുകൊണ്ടാണ് ഫെമിനിസ്റ്റുകൾ പറഞ്ഞു തൊഴിലാളികൾക്ക് അനീതി കിട്ടുന്നതിന്റെ കാരണം ഇവിടെ മുതലാളിമാര് കുറെ ഉണ്ടായത് കൊണ്ടാണ്. അതുകൊണ്ട് മുതലാളിത്തം പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്. അതിന്റെ സൊല്യൂഷനോ, രോഗനിർണയം തെറ്റായി നടത്തിയിട്ട് പറഞ്ഞു
ഇതാ ഇതാ സ്ത്രീകളെ, നിങ്ങൾക്ക് രക്ഷ വേണമെങ്കില് ഇനി നിങ്ങൾ എന്തു ചെയ്യണം? ഈ പാട്രിയാർക്കൽ സൊസൈറ്റി ആണല്ലോ പ്രശ്നം, ആണാധിപത്യ സമൂഹമാണല്ലോ പ്രശ്നം. ഈ ആണാധിപത്യത്തിനെതിരെ നിങ്ങൾ എല്ലാവരും രംഗത്തിറങ്ങണം. എന്താണ്? ആണുങ്ങളെ പോലെ നിങ്ങളും ആകണം. ആണുങ്ങൾ തൊഴിലിന് പോകുന്നു, അതുപോലെ നിങ്ങൾ തൊഴിലിന് പോകണം. ആണുങ്ങൾ മുദ്രാവാക്യം മുഴക്കുന്നു, അതുപോലെ നിങ്ങളും മുദ്രാവാക്യം മുഴക്കണം. ആണുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു. മറ്റൊരു പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകൾ വന്നിട്ട് പറഞ്ഞു, ഇതാ മുതലാളിമാർ, മുതലാളിമാരാണ് പ്രശ്നം. അപ്പൊ മുതലാളിത്തം തകരണം, മുതലാളിത്തത്തെ തകർക്കണം, സർവാധിപത്യം വരണം. അങ്ങനെയുള്ള ഒരു കണിശമായ ഒരു സമീപനം ഇസ്ലാം സ്വീകരിച്ചു. എന്നാൽ ക്രിസ്ത്യാനിറ്റിയെ പോലെ ഈ പറയുന്ന സ്വന്തം ഐഡന്റിറ്റിയെ, സ്വന്തം സ്വത്തത്തെ നിങ്ങൾക്ക് വേണ്ടയിടങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ പ്രമാണങ്ങൾ വലിച്ചെറിഞ്ഞ്, മതത്തിന്റെ ആധിപത്യം വലിച്ചെറിഞ്ഞ് എല്ലാറ്റിനെയും മാമോദീസ മുക്കിയിട്ട് അവനവന്റേതാക്കി അവതരിപ്പിക്കുന്ന ശൈലി മറ്റു മതത്തിന്റെ ആചാരങ്ങളായിരിക്കും. ആ ആചാരങ്ങളെ മുഴുവനും പേരുമാറ്റിയിട്ട് അവതരിപ്പിക്കുന്ന ഈ ശൈലി അതും ഇല്ല. പിന്നെ ഇസ്ലാമിന്റെ ശൈലി എന്ന് പറഞ്ഞാൽ ഇതാ, ഒരിക്കലും മാറ്റി തിരുത്തലുകൾക്ക് വിധേയമാകാത്ത, കാലം മാറിയാലും സൊസൈറ്റി മാറിയാലും പ്രദേശങ്ങൾ മാറിയാലും മാറ്റി തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു അടിത്തറയുണ്ട്. ആ അടിത്തറ ഒരിക്കലും മാറാൻ പാടില്ല. ആ അടിത്തറക്ക് ഒരു കോട്ടവും പറ്റാൻ പറ്റില്ല. അത് വിശ്വാസങ്ങളിലുണ്ട്, കർമ്മങ്ങളിലുണ്ട്, അനുഷ്ഠാനങ്ങളിലുണ്ട്, നിലപാടുകളിലുണ്ട്, സ്വഭാവങ്ങളിലുണ്ട്, അഖ്ലാഖിലുണ്ട്, ഫിഖ്ഹിലുണ്ട്, എല്ലാറ്റിലും. എന്നാൽ മാറാവുന്നത് ഇതാ, ഇന്ന അനുസരിച്ച് മാറാം, ഇന്ന രീതിക്കനുസരിച്ച് മാറാം എന്നുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. ബിദഅത്തിനെ കുറിച്ചുള്ള അഹ്ലു സുന്നാ വൽ ജമാഅയുടെ കാഴ്ചപ്പാടും, ബിദഅത്തിനെ കുറിച്ചുള്ള സുന്നത്തു ജമാഅത്തിന്റെ കാഴ്ചപ്പാട് നോക്കൂ. മറാഉൽ മുഅ്മിനൂന ഹസന ഫറാഹുല്ലാഹു ഹസന. ബിദഅത്തിനെ കുറിച്ച് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മുഅ്മിനീങ്ങൾ ഒരു കാര്യം, ഒരു വിഷയത്തെ കുറിച്ച് ഹസനത്തായി കണ്ടാൽ അത് അല്ലാഹുവിന്റെ അടുക്കലും ഹസനത്താണ്. മൻ സന്ന സുന്നതൻ ഹസനതൻ ഫിൽ ഇസ്ലാം ഫലഹു അജ്റുഹ വഅജ്റു മൻ അമില ബിഹാ. ഒരാൾ ഇസ്ലാമിൽ നല്ലൊരു ചര്യയ്ക്ക് തുടക്കം കുറിച്ചു, അത് കണ്ടിട്ട് ബാക്കി എല്ലാവരും അത് തുടങ്ങിയാൽ അയാൾക്ക് അതിന്റെ പ്രതിഫലമുണ്ട്. അത് കണ്ടിട്ട് ആരൊക്കെ ചെയ്യുന്നു അതിന്റെയൊക്കെ പ്രതിഫലം. ബിദഅത്ത് മംനവായി വിശദീകരിക്കുന്നത് കാണാം. ബിദഅത്ത് പലവിധമുണ്ട്. സുന്നത്തു ജമാഅത്തിന്റെ നിലപാടും അങ്ങനെയാണ്. ബിദഅത്തിൽ നിർബന്ധമായ ബിദഅത്തിന്റെ ബിദഅത്ത് അഞ്ചു വിധമുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ നിർബന്ധമായ വിധേയത്വം ചെയ്തിരിക്കൽ, നിർബന്ധമായ വിധേയത്വം, പിന്നെ കറാഹത്തായിട്ടുള്ള സുന്നത്തായിട്ടുള്ള വിധേയത്വം, പിന്നെ ഹറാമായിട്ടുള്ള വിധേയത്വം, കറാഹത്തായിട്ടുള്ള വിധേയത്വം, ജവാസായിട്ടുള്ള വിധേയത്വം. ഇങ്ങനെ ബിദഅത്ത് അഥവാ സമൂഹത്തിലുണ്ടാകുന്ന പുതിയ ആശയങ്ങൾ, പുതിയ ശൈലികൾ, പുതിയ സമീപനങ്ങൾ, ഇതിൽ ഉമ്മത്തിന് ഉൾക്കൊള്ളാവുന്ന വിധേയത്തിൽ മൊത്തത്തിൽ പറഞ്ഞാൽ ബിദഅത്ത് ഹസനയുണ്ട്, ബിദഅത്ത് സയ്യിഅത്തുണ്ട്. ഇത് സുന്നത്തു ജമാഅത്തിന്റെ മൗലികമായ കാഴ്ചപ്പാടാണ്. അപ്പൊ ബിദഅത്ത് ഹസനയും സയ്യിഅത്തും ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായും ഇത്രയേ ഉള്ളൂ, ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾക്ക്, മൗലികമായ ദർശനങ്ങൾക്ക് എതിരല്ലാത്ത എല്ലാ പുതിയതിനെയും സ്വീകരിക്കാം. ഇസ്ലാമിന്റെ മൗലിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത എല്ലാറ്റിനെയും എന്ത് ചെയ്യാം? സ്വീകരിക്കാം. ചിലതിനെ കുറിച്ച് മതം മൗനമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിൽ, ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇമാം ഹാക്കിം ബസാർ ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ അഹല്ലല്ലാഹു ഫീ കിതാബിഹി ഫഹുവ ഹലാൽ. അല്ലാഹു റബ്ബു തആല അവന്റെ വേദഗ്രന്ഥത്തിലൂടെ ഹലാൽ എന്ന് പ്രഖ്യാപിച്ചത് അത് ഹലാലാണ്. വമാ ഹറമ ഫഹുവ ഹറാം. അല്ലാഹു ഹറാമാണെന്ന് പ്രഖ്യാപിച്ചത് അത് ഹറാമുമാണ്. വമാ സകത അൻഹു വഹുവ ആഫു. ചിലതിനെ കുറിച്ച് ഇസ്ലാമിക പ്രമാണങ്ങൾ മൗനം ദീക്ഷിച്ചിട്ടുണ്ട്. ചിലതിനെ കുറിച്ച് ഖണ്ഡിതമായി ഒന്നും പറഞ്ഞിട്ടില്ല, മൗനമാണ് അവിടെ. മൗനം എന്ന് പറയുന്നത് അത് ആഫുവാണ്. വമാ റബ്ബുക്കന, വമാ റബ്ബുക്കനാസി, നിങ്ങളുടെ റബ്ബ് എന്തെല്ലാം മറന്നിട്ടല്ല ചിലതിനെ കുറിച്ച് എന്താകാത്തത്, പറയാത്ത.
അവിടെ പറയാതിരിക്കുക എന്നതാണ് നിങ്ങൾക്ക് സൗകര്യം. കാരണം ഗണ്ഡിതമായി വിധി പറഞ്ഞാൽ അത് നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഗണ്ഡിതമായി അരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെ തിരസ്കരിക്കേണ്ടി വരും. എന്നാൽ ചിലതിൽ ചിലതിൽ മൗനമാണ് ദീക്ഷിച്ചിട്ടുള്ളത്, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഫുവിന്റെ ശൈലിയാണ്. നിങ്ങൾക്ക് അതിൽ സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഇസ്ലാമിന്റെ മൗലികമായ പ്രമാണങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത വിധത്തിലുള്ള ഏത് പുതിയതിനെയും പ്രാദേശികമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വീകരിക്കാവുകയും ഉൾക്കൊള്ളാവുകയും ചെയ്യുന്നതാ. നമ്മുടെ ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ അതിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണം. നമ്മുടെ മസ്അലകൾ പറയുന്നിടത്ത് മിക്ക മസ്അലയിലും വിധി പറഞ്ഞിട്ടുണ്ടാകുക, ഉറുഫ് എങ്ങനെയാണോ ആ ഉറുഫിനനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകണം. ആ നാട്ടിലെ നാട്ടു നടപ്പ് എന്താണോ ആ നാട്ടു നടപ്പനുസരിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരു മസാല പത്തുമൂലെ ഒരു മസാല ഒരു നാട്ടില് പഴയ മഹല്ലാണ് ആ മഹല്ലില് കബറടക്കൽ കഴിഞ്ഞിട്ട് മയ്യത്ത് ഇങ്ങനെ പള്ളിക്കാട്ടിലെ ഒരു തലമുറ കഴിഞ്ഞു പള്ളിക്കാട് മുഴുവൻ നിറഞ്ഞു. ഇനി അടുത്ത തലമുറയെയും എന്ത് ചെയ്യണം? അവിടെ കബറടക്കണം. സ്വാഭാവികമായും പഴയ ആളുകൾ ഇതാക്കിയ അല്ലെങ്കിൽ മുൻ കബറിൽ നിന്നൊക്കെ ഇതാക്കിയ മീസാൻ കല്ല് മറ്റു കല്ലുകളൊക്കെ വേസ്റ്റ് ഉണ്ടാവും. ആ കല്ല് പള്ളിക്കെടുത്ത് ഉപയോഗിക്കാമോ? അല്ല. അല്ല, ഈ മയ്യത്തിന്റെ അഹലുകാരായ അല്ലെങ്കിൽ നാട്ടുകാർക്ക് കൊണ്ടുപോകാമോ? ആ പള്ളിയുടെ ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടി ഇത് ഉപയോഗിക്കാമോ? ഉദാഹരണം. അതിന് ഖഹാവ് പറയുന്ന മറുപടി എന്തായിരിക്കും? ആ നാട്ടിലെ ഉറുഫ് എന്താണോ ആ ഉറുഫിനെ പിന്തുടരുക. ഒരുപാട് വിഷയങ്ങളിൽ ആ വിധി പറയുന്നത് ഒരു ഉദാഹരണം പറഞ്ഞു. അപ്പോൾ നാട്ടുനടപ്പ് എന്ന് പറയുന്നത്, നാട്ടുചര്യകൾ എന്ന് പറയുന്നത് ഓരോ പ്രദേശങ്ങളുടെയും സ്വാതന്ത്ര്യത്തെ ആ വിധത്തിൽ വകവെച്ചു നൽകുന്നു എന്നതാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നു. അതിനെ നമ്മള് പ്രാദേശികമായ, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു എന്ന് തോന്നുന്നു, അതിനെ നമ്മള് ഫിഖ്ഹുൽ അഖ്ലിയ്യ എന്ന ന്യൂനപക്ഷ ഫിഖ്ഹ് അല്ലെങ്കിൽ മറ്റേ ഫിഖ്ഹ് മറച്ചേ ഫിഖ്ഹ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ട്രാൻസ്ജെൻഡർ ഫിഖ്ഹ് ഇങ്ങനെ ഇതിനെ ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു അനിവാര്യത ഘട്ടമില്ല. കാരണം ഇതെല്ലാത്തിനും ആകുന്ന വിധത്തിൽ ഇതിനെ വളരെ മനോഹരമായി ഇന്ന ഇടങ്ങളിൽ നിങ്ങൾക്ക് അഫുവിന്റെ രീതിയുണ്ട്, ഇന്ന ഇടങ്ങളിൽ നിങ്ങൾക്ക് വിട്ടുവീഴ്ചയുടെ ശൈലി അൽഫിഖുൽ മുസാഫിർ മുസാഫിറിന്റെ ഫിഖ് എന്ന് പറഞ്ഞിട്ട് വേറൊന്ന്, ഫിഖ്ഹു തൈസീർ എന്ന് പറഞ്ഞിട്ട് വേറൊന്ന്. ഇങ്ങനെ അങ്ങനെ അതിനെ കാറ്റഗറൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് മൊത്തത്തിലാണ് പറയുന്നത്. ആ മൊത്തത്തിലുള്ളതിൽ നിന്ന് തന്നെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളായിടങ്ങളിൽ ഏത് വിധത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളത് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ ഓരോ പ്രദേശങ്ങളുടെയും ചുറ്റുപാടുകൾക്കനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വിധത്തിലാണ് നമ്മുടെ മതത്തിന്റെ നിയമം, നമ്മുടെ ഫിഖ്ഹിന്റെ രീതി, നമ്മുടെ ഇസ്ലാമിന്റെ സംവിധാനം എന്ന് പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക എന്നതാണ് അടിസ്ഥാനപരമായി നമുക്ക് ഈ വിഷയത്തിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, സ്വാഭാവികമായും ഇന്ന് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ വികസിച്ചിട്ടുള്ള ഒരു കാലഘട്ടം. സ്വാഭാവികമായും നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ, നമ്മളിപ്പോ കിഴ്ശേരിയിൽ ഇരുന്നു കൊണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള സൗദി അറേബ്യയിലെ അമേരിക്കയിലെ ഒക്കെ സ്കോളേഴ്സുമായിട്ടൊക്കെ സംവദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മീറ്റിങ്ങുകളിൽ അവർ ഓൺലൈനായി പങ്കെടുക്കുന്ന അവരുടെ ക്ലാസ്സുകൾ നമ്മൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇസ്ലാം പ്രചരിച്ചിട്ടുള്ള ഒരു രീതിയുണ്ട്, നമ്മുടെ നാട്ടിൽ ഇസ്ലാം വന്നിട്ടുള്ള ഒരു ശൈലിയുണ്ട്, നമ്മുടെ പ്രദേശത്തിന്റെ ചുറ്റുപാടുകൾക്കനുസരിച്ച് ഇവിടെ ഉയർത്തപ്പെട്ടിട്ടുള്ള, ഇവിടെ കൊണ്ടുവരപ്പെട്ടിട്ടുള്ള ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു രീതിയുണ്ട്. ആ രീതിയോട് സമരസപ്പെട്ട് പോകുക എന്നതാണ് നമുക്ക് അഭികാമ്യമായി മാറിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോ വെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു സുന്നി പണ്ഡിതനാണ് ഈ ഹംസ യൂസ് അല്ലെങ്കിൽ ഹക്കീം മുറാദ്. അവർ അവരുടെ പ്രഭാഷണങ്ങൾ നടത്തുന്നത്, അവർ അവരുടെ
ആ ആളുകളുമായി സംവദിക്കുന്നത് എന്ന് പറയുന്നത് ആ ചുറ്റുപാടിന്റെ, അവർ ആരെയാണോ അഡ്രസ് ചെയ്യുന്നത് ആ അഡ്രസ് ചെയ്യുന്ന സമൂഹത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ആ ഒരു അവസ്ഥക്കായിരിക്കും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള നിയമത്തിന്റെയും അല്ലെങ്കിൽ ചുറ്റുപാടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങൾ ഇല്ലാത്ത ഒരു മലയാളി ഇതാ അവർ ഇന്ന ഇന്ന ന്യായങ്ങൾ നിരത്തുന്നുണ്ട്, അതിവിടെയും ഹിറ്റാണ് എന്ന് പറഞ്ഞിട്ട് ആ പ്രാദേശികതയെ ഇവിടെ ഇറക്കുമതി ചെയ്യുക എന്നത് ദുരന്തപൂർണമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഒരു ഉദാഹരണം പറയാൻ, ഇപ്പോ നമ്മുടെ നാട്ടിൽ മലബാറിന്റെ ഈ ഏരിയകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു മലബാറിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ശൈലി എന്ന് പറയുന്നത് കല്യാണത്തിന് ആണുങ്ങൾ ഒരു ഭാഗത്ത്, പെണ്ണുങ്ങൾ വേറൊരു ഭാഗത്ത്. അത് നമ്മൾ ഓഡിറ്റോറിയത്തിൽ കല്യാണം നടത്തിയാലോ അങ്ങനെയാണ്, വീട്ടിലെ കല്യാണം നടത്തിയാലോ അങ്ങനെയാണ്. നമ്മൾ പരമ്പരാഗതമായി നമ്മുടെ മതത്തിന്റെ ആ ഗണ്ഡിതമായിട്ടുള്ള ഒരു നെറൂറത്തും ഇല്ലാത്ത വിധത്തിൽ നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി ശീലിച്ചു വരുന്ന ഒരു ശൈലിയാണ്. ആരും ഇതുവരെ ആ വിഷയത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ തെക്കൻ കേരളത്തിലേക്കോ തിരുവനന്തപുരം കോട്ടയം ഭാഗത്തേക്ക് ചെന്നിട്ട് ഒരു മുസ്ലിം കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അവിടുത്തെ പ്രാദേശികമായ സംവിധാനം എന്ന് പറയുന്നത് ചിലപ്പോ ഇങ്ങനെ ആവൂല. എങ്ങനെ ആവൂല? ആണും പെണ്ണും സെപ്പറേറ്റ് ആവൂല. പിന്നെ ഒരു മിംഗ്ലിംഗ് ആയിട്ടുള്ള ഒരു സംവിധാനം. ഒരു വെസ്റ്റേൺ യൂറോപ്യൻ സ്കോളറ് അയാളുടെ സദസ്സിലുള്ള സമൂഹത്തോട് സംവദിക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരു പ്രാദേശികമായി അവർ ശീലിച്ചു വന്നിട്ടുള്ള ആ നാട്ടിൽ തിരുത്തപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള സംവിധാനം എന്ന് പറയുന്നത് ഒരു മിക്സഡ് കൾച്ചർ. ആ മിക്സഡ് കൾച്ചർ നിലനിൽക്കുന്ന ഇടങ്ങളിൽ അത് അങ്ങനെ നിലനിൽക്കുമ്പോൾ നമ്മളായി ഇവിടെയാണെങ്കിൽ അങ്ങനെ ഒരു മിക്സഡ് കൾച്ചറിന്റെ ആവശ്യം ഇല്ലതാനും ഇവിടെ നമ്മൾ പരമ്പരാഗതമായി ശീലിച്ചു വന്നിട്ടുള്ള അതിന് സൗകര്യമുള്ള സംവിധാനമുള്ള ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കെ സൊസൈറ്റിയെ ഒന്ന് പരിഷ്കരിക്കണം, സമൂഹത്തിൽ മാറ്റങ്ങളൊക്കെ വേണം. എന്റെ കല്യാണത്തിനാണ് അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഈ മറ ഈ ഹിജാബ്, അതൊരു ഹിജാബാണ്. ഹിജാബ് പാലിക്കണം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളൊക്കെ മുഖം മൂടി. ഇവിടെ കല്യാണ പന്തലിലേക്ക് കല്യാണത്തിന് വരുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഹിജാബ് എന്ന് പറയുന്നത് ഈ മുഖം മൂടി മാത്രമല്ല, അവർക്ക് വേണമെങ്കിൽ മുഖം മൂടി ഇടാതിരിക്കാം. അവിടെ ഹിജാബ് എന്ന് പറയുന്നത് ഇതാണ് ഹിജാബ്. ഏത് ആണുങ്ങൾക്ക് വേറെ റിസപ്ഷൻ, പെണ്ണുങ്ങൾക്ക് വേറെ റിസപ്ഷൻ, ഇതാണ് ഹിജാബ്. ഇങ്ങനെ പാലിച്ചു വന്ന ഇടത്ത് ആ ഹിജാബ് പൊളിക്കുക എന്ന് പറയുന്നത് അത് ഗൗരവം. നമ്മളായി അത് പൊളിക്കുക, നമ്മളൊക്കെ ഒരു വിഷയത്തെ നിർമ്മിക്കാൻ വല്ലാതെ പണിയാണ് ഇത്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിലൂടെ നമ്മൾ നിർമ്മിച്ചുണ്ടാക്കിയതാണ് ഈ ഹിജാബ്, ഈ മതില്. ഇത് പൊളിക്കാൻ എളുപ്പമാണ്, ഈ മതിലുകൾ പൊളിക്കാൻ എളുപ്പമാണ്. ഈ മതിലുകൾ പൊളിച്ചാൽ പിന്നെ ഈ രണ്ടാം പ്രാവശ്യം ഇത് നിർമ്മിക്കുക എന്നത് ഒരിക്കലും നടക്കില്ല. ഈ സമൂഹത്തിൽ ഒരു നന്മ നിലനിൽക്കാൻ നിലനിർത്താൻ വലിയ പ്രയാസമാണ്. ആ നിലനിൽക്കുന്ന നന്മയെ എപ്പോഴെങ്കിലും നമ്മൾ പൊളിച്ചു കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് ആ നന്മയെ തിരിച്ചു കൊണ്ടുവരിക എന്നത് നമ്മൾ എത്ര തലമുറകൾ ശ്രമിച്ചാലും നടക്കാൻ പ്രയാസമാണ്. വിവാദങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും, ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിൽ പരമ്പരാഗതമായി നിലനിൽക്കുന്ന കുറെ നല്ല മൂല്യങ്ങളുണ്ട്. കേരളീയ മുസ്ലിം പരിസരത്ത് നിലനിൽക്കുന്ന കുറെ നന്മയുടെ മൂല്യങ്ങളുണ്ട്. ആ നന്മയുടെ മൂല്യങ്ങൾ പ്രബോധകരായിട്ടുള്ള നമ്മളാൽ തകർക്കപ്പെടാൻ പാടില്ല. നമ്മളാൽ പരിഷ്കരണത്തിന്റെ പേരിൽ, മാറ്റങ്ങളുടെ പേരിൽ, പരിവർത്തനങ്ങളുടെ പേരിൽ, ഉദ്ധാനങ്ങളുടെ പേരിൽ ഒരു നന്മ നമ്മളായിട്ട് തകർക്കാനും പാടില്ല. നമ്മളായി ഈ ഹിജാബുകളെ, ഈ മതിലുകളെ, ഞങ്ങൾ ഈ മതില് പൊളിച്ചു എന്ന് പറയാവുന്ന സാഹചര്യം ഉണ്ടാവാനും പാടില്ല. ഓരോ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ നാടിന്റെ ഒരു ഉദാഹരണം, ബിദ്അത്തിനോട് നമ്മൾ കാണിക്കുന്ന ഒരു കർക്കശ സമീപനമാണ്. ബിദ്അത്തിനോട് നമ്മൾ കാണിക്കുന്ന കർക്കശ സമീപനമുണ്ട്. അത് ബിദ്അത്തിന്റെ ആളുകൾക്കിടയിൽ
നമ്മുടെ സാധാരണക്കാർക്കിടയിൽ ഞാൻ അവസാനിപ്പിച്ചു, ഞാൻ നമ്മുടെ സാധാരണക്കാർക്കിടയിൽ വഹാബിസത്തോട് അല്ലെങ്കിൽ ബൗദ്ധിസത്തോട് അതുപോലെയുള്ള വിദേഹത്തിന്റെ കക്ഷികളോട് നമ്മുടെ സാധാരണക്കാർക്ക് നിഫ്രത്തുണ്ടാക്കാനുള്ള കാരണം എന്താ? നമ്മളിങ്ങനെ വഹാബിസത്തിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ അവതരിപ്പിച്ച അല്ല, നമ്മൾ ആദ്യമേ സമൂഹത്തിന്റെ മുമ്പിൽ അവരോട് ഒരു ക്വാറന്റൈൻ പ്രഖ്യാപിച്ചു, ഒരു ക്വാറന്റൈൻ പ്രഖ്യാപിച്ചു, ഒരു ഐസൊലേഷനിൽ അവരെ മാറ്റി നിർത്തി. ശാരീരികമായ രോഗങ്ങൾ ബാധിച്ചവരെ നിങ്ങൾ ക്വാറന്റൈനിൽ കിടത്തണമെന്ന് ഇപ്പൊ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, സമൂഹത്തിന് ബോധ്യമുള്ള കാര്യമാണ്. ചിലരോട് ചിലരെ ഐസൊലേഷൻ വാർഡിലേക്ക് കയറ്റണം, കാരണം അത് ശാരീരികമായ രോഗമാണ്. ഇനി ഈ രോഗം വർദ്ധിച്ചു കഴിഞ്ഞാൽ, കൊറോണ വന്നതിന്റെ പ്രാഥമിക ഘട്ടത്തിൽ ഒരാൾക്ക് കൊറോണ ഉണ്ടായാൽ എന്താ ചെയ്യാം? അയാളോട് ക്വാറന്റൈനിൽ പോകാൻ പറയും, അയാളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, അയാളുടെ ശരീരത്തിൽ രോഗം ബാധിച്ചിട്ടുണ്ട്. അയാളുടെ രോഗം മോണിച്ച് കഴിഞ്ഞാൽ ഡോക്ടർ അയാളെ ഐസൊലേഷൻ വാർഡിൽ എടുത്തും, അയാളോട് ഒറ്റപ്പെടുത്തിയത് എന്തുകൊണ്ടല്ല? അയാളുടെ ദേഷ്യം കൊണ്ടല്ല, രോഗം മാറാൻ വേണ്ടി. പിന്നെ കൊറോണ ഒരു ഘട്ടം കഴിഞ്ഞ് സാർവത്രികമായപ്പോൾ നമ്മുടെ ഡോക്ടർമാർ പറഞ്ഞു, ഇത് ഭയങ്കര പ്രയാസമാണ് എല്ലാവർക്കും, അതുകൊണ്ട് നിങ്ങൾ ഈ ഐസ് ക്വാറന്റൈൻ പാലിച്ചില്ലെങ്കിലും മിനിമം എല്ലാവരും ഒരു മാസ്ക് എങ്കിലും ധരിക്കണം, ഒരു അകലം പാലിക്കണം, അകലം പാലിക്കണം, കാരണം ഈ രോഗം ഉണ്ടാകരുത്. ഈ സമീപനമാണ് ബിദ്അത്തിനോട് അഹ്ലുസുന്ന വൽ ജമാഅയുടെ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ സ്വീകരിച്ചത്. ഒരു കാലത്ത് അവരോട് പറഞ്ഞ അവരോട് കെട്ടുബന്ധം പാടില്ല, അവരോട് സലാം പറയാൻ പാടില്ല, അവരോട് സാമൂഹികമായിട്ടുള്ള നന്മയുടെ ബന്ധം പാടില്ല, കാരണം അവർ മാനസികമായ ആത്മീയമായ രോഗം ബാധിച്ചവരാണ്. ശാരീരികമായ രോഗം ബാധിച്ചവരെ അവിധം നമ്മൾ മാറ്റി നിർത്തും. ആത്മീയമായ രോഗം അതും പകരും, അതും പകരും, ആത്മീയമായ രോഗങ്ങളും പകരും. അതുകൊണ്ട് തന്നെ ആത്മീയമായ രോഗം ബാധിക്കാതിരിക്കാൻ, പിന്നെ അത് വ്യാപകമായി പലയിടങ്ങളിലും വ്യാപകമായപ്പോൾ നമ്മുടെ ഉലമാക്കൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ക്വാറന്റൈനിൽ ഐസൊലേഷനും സ്വീകരിക്കാൻ കഴിയാത്ത ഒരു ഘട്ടത്തിൽ നിങ്ങൾ മിനിമം മാസ്ക് പാലിക്കുകയും ഒരു കുറച്ച് അകലം പാലിക്കുകയും. നമ്മളെ ബിദഅത്തിനോട് ആ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ബിദഅത്തിന്റെ ആളുകളെ എണ്ണി പറഞ്ഞിട്ട് പറഞ്ഞു, ഇബ്നു തൈമിയ പ്രശ്നക്കാരനാണ്, അതേപോലെ മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് പ്രശ്നക്കാരനാണ്. ഇതൊന്നും കാണാത്തവരല്ല നമ്മുടെ ഇബ്നു തൈമിയയെ കുറിച്ച് പ്രഗത്ഭരായ പലരും പറഞ്ഞിട്ടുണ്ടാകും. എന്ത്, അയാൾ വലിയ പ്രതിഭയായിരുന്നു, അയാൾ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ പുസ്തകങ്ങൾ എഴുതിയയാളാണ്, കാലത്തിന്റെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ ഖണ്ഡനങ്ങൾ എഴുതിയിട്ട് പ്രതിരോധിക്കാൻ തീർത്ത പണ്ഡിതനായിരുന്നു എന്നൊക്കെ കാണും. പക്ഷേ ആ ഒരു വഴി നമ്മൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും അയാളുടെ എല്ലാ വാദങ്ങളിലേക്കും വഴി തുറക്കും. അതുകൊണ്ട് നമ്മുടെ ഉലമാവ് പറഞ്ഞു, അയാൾ പ്രശ്നം. ഈ ഒരു സമീപനമാണ് നമ്മുടെ നാട്ടിൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല. എന്നാൽ സൗദി അറേബ്യയിൽ വരുന്ന ഒരു സുന്നി പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തുറന്നു പറയുന്നതിന് അയാൾക്ക് പരിമിതി ഉണ്ടോ? അങ്ങനെ ഇബ്നു തൈമിയ പ്രശ്നക്കാരനാകുന്നു, ഇബ്നു തൈമിയ വാലിലും മുതലുമാകുന്നു എന്ന്, അല്ലെങ്കിൽ മുഹമ്മദ് അബ്ദുൽ വഹാബ് വാലിലും മുതലുമാണ് എന്ന് സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന ഒരു പണ്ഡിതന് ഉറക്കെ പറയുന്നതിന് സാമൂഹികമായ രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാൾ ചിലപ്പോൾ ഒരു ഗ്രന്ഥം എഴുതിയപ്പോ ഇബ്നു തൈമിയ റഹിമഹുല്ലാന്നും ഷൈമാ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാന്നും എഴുതിയിട്ടുണ്ടാകും. ആ എഴുതിയ മഹാൻ ഒരു പക്ഷെ നമ്മളുടെ വീക്ഷണത്തിൽ വളരെ നല്ല മഹാനുമായിരിക്കും. അപ്പൊ ഉദാഹരണം, സയ്യിദ് മുഹമ്മദ് അലവി അൽ മാലിക്കി മക്ക, പ്രഗത്ഭനായ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മുസ്ലിം ലോകം കണ്ട, സുന്നത്ത് ജമാഅത്ത് കണ്ട വലിയ പണ്ഡിതനാണ്. മക്കയില് കേന്ദ്രീകരിച്ച്, മക്ക കേന്ദ്രീകരിച്ച് അഹ്ലു സുന്ന വൽ ജമാഅക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നങ്ങൾ നടത്തിയിട്ടുള്ള, ബിദഅത്തിന്റെ പ്രത്യേകിച്ച് വഹാബിസത്തിന്റെ വിദണ്ഡവാദങ്ങളെ അതിശക്തമായി എതിർത്തിട്ടുള്ള മഹാപണ്ഡിതന്മാരിൽ ഒരു മഹാപണ്ഡിതനാണ് സയ്യിദ് മുഹമ്മദ് അലവി അൽ മാലിക്കി മക്കക്കാരൻ. അദ്ദേഹത്തിന്റെ മഫാഹിമു യജ്ബു അൻ തുസഹഹ, തിരുത്തപ്പെടേണ്ട ധാരണകൾ എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. അപ്പോ അലവി മാലിക്ക് മഫാഹിം എഴുതിയപ്പോ സൗദിയുടെ കോണ്ടസ്റ്റിൽ വെച്ചിട്ട് ചിലപ്പോ ഇസ്ലാം ഇബ്നു തൈമിയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ബിൻ സൽമാൻ അപ്പോ അലവി മാലിക്കിയെ പോലുള്ള സുന്നി പണ്ഡിതന്മാരൊക്കെ എന്തായിട്ടുണ്ട്, ഇന്ന ആൾക്കാരെ പുകഴ്ത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് അതൊക്കെ പറ്റും. ഇങ്ങനെ പ്രാദേശികമായ വൈചാദ്യങ്ങളെ പരിഗണിക്കാതെ, സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടുകളെ പരിഗണിക്കാതെ, യൂറോപ്പിലെ അമേരിക്കയിലെ പണ്ഡിതന്മാർ അവിടെ അവരുടെ സാഹചര്യങ്ങൾക്കും സാമൂഹികമായ സംവിധാനങ്ങൾക്കും അനുസരിച്ച് അവർ ദൈവത്ത് നടത്തുമ്പോ അതിന് അപ്പടി അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അപകടകരമാണ്. നമ്മുടെ നാടിന് അത് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവർ ചെയ്യേണ്ട കാര്യവും അല്ലല്ലോ. സ്ഥലകാല സാഹചര്യങ്ങൾ പരിഗണിക്കുക എന്നുള്ളത് ഒരു ദാഴിയെ ശ്രദ്ധിക്കേണ്ട, ഒരു പ്രബോധകൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രാദേശികമായിട്ടുള്ള വൈചാദ്യങ്ങൾ പരിഗണിക്കാതെ ആഗോള ഇസ്ലാമിനെ, അല്ലെങ്കിൽ ആഗോള ഇസ്ലാം എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ലണ്ടനിലോ അമേരിക്കയിലോ കാലിഫോർണിയയിലോ അല്ലെങ്കിൽ മലേഷ്യയിലോ സൗദിയിലോ നടക്കുന്ന സംവിധാനങ്ങളെ, അല്ലെങ്കിൽ ഈജിപ്തിലോ, ഉദാഹരണത്തിന് ഈജിപ്തില് അവിടെ താടിയുമായി ബന്ധപ്പെട്ട് ചിലപ്പോ അവിടുത്തെ പണ്ഡിതന്മാർ അവരുടേതായ രീതിയിൽ ഫത്വ കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ അലൗഡ് ചെയ്യുന്നു, ആകയാൽ ഇത് നമ്മളും അനുവദിക്കും. നിങ്ങൾ കുറച്ച് കേരളത്തിലെ സുന്നികളും മുഹയ്യന്മാര് ഇവർക്ക് ലോകം തിരിയില്ല, ആഗോള പണ്ഡിതന്മാരുടെ ഫത്വ പരിശോധിച്ചു നോക്ക് ഈ വിഷയത്തിൽ, അവരൊക്കെ ഇതൊക്കെ പറ്റുന്നാണ് പറഞ്ഞത്, എഖ്തിലാത്ത് പറ്റുന്ന ഫത്വ കൊടുത്തവരുണ്ട്, അല്ലെങ്കിൽ ഇന്ന വിധത്തിൽ ക്രിസ്മസ് ആഘോഷിക്കാന്ന് ഫത്വ കൊടുത്തവരുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ളത് ഫത്വ കൊടുത്തവരുണ്ട്, എമ്പാടും കിട്ടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ഈ ദീന് ഞാൻ അവസാനിപ്പിക്കാം, നമ്മുടെ ബേസ് വിശ്വാസം തന്നറിയോ, ഖൈറുൽ ഖുറൂനി ഖർനി തുമ്മ അല്ലദീന യലൂനഹും പിന്നെ അല്ലദീന യലൂനഹും. ഇതാണ് ഏറ്റവും എന്തായത് ഉത്തമമായ നൂറ്റാണ്ട്, എന്റെ നൂറ്റാണ്ട് നുഭൂവത്തിന്റെ വെളിച്ചം. അടുത്ത തലമുറ അതിലെ ആ വെളിച്ചം കണ്ടവർ, അതിന്റെ അടുത്ത തലമുറ കുറച്ചും കൂടി ആ വെളിച്ചത്തിൽ നിന്ന് അകന്നവർ, അടുത്ത തലമുറ വീണ്ടും ആ വെളിച്ചത്തിൽ നിന്ന് അകന്നവർ. അപ്പോൾ തലമുറകൾ കഴിയുന്തോറും വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, തലമുറകൾ കഴിയുന്തോറും വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സ്വാഭാവികമായും ഈമാന് ഭൗതികമായി അറിവിന്റെ വാതായനങ്ങളും പാടും തുറക്കപ്പെട്ടിട്ടുണ്ടാവും, ഭൗതികമായ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഹിദായത്ത് ഈമാൻ എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നവോത്ഥാനം എന്ന പേരിൽ, പരിഷ്കരണം എന്ന പേരിൽ, അല്ലെങ്കിൽ സാമൂഹിക പരിവർത്തനം എന്ന പേരിൽ പുതുമകൾ സൃഷ്ടിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ തകരും, ഇതൊക്കെ ഇല്ലാണ്ടാകും, ഉറപ്പാണ്. ഈ ഹിജാബ് പൊളിയും, ഈ മതില് പൊളിയും, ഉറപ്പാണ്. കാരണം എന്താ? അൽഖാബിദു അലൽ ജംറാ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാലഘട്ടം വരണം. റസൂൽ മുത്തിനബിന്റെ പ്രവചനം ശരിയാകണ്ടേ? ഒരാൾ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ തീക്കട്ട കയ്യിൽ പിടിച്ചവനെ പോലെ ജീവിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം വരും എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? മൻ തമസക ബി സുന്നതി ഫസാദി ഉമ്മത്തി എന്നുള്ള ഹദീസ് ഓതാത്ത ആളുകളല്ലല്ലോ നമ്മൾ. അപ്പൊ 100 ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ദീൻ അവിധം അലങ്കോലായിട്ടുണ്ടാകും, അതുറപ്പാണ്. പക്ഷേ അതിനാക്കം കൂട്ടുന്ന ആദ്യത്തെ ആള് നമ്മളാകും, അതിനാക്കം കൂട്ടുന്ന ആദ്യത്തെ ആള് നമ്മൾ. മാക്സിമം നമ്മളെ കുറിച്ചുള്ള പലരുടെയും വിചാരം, പ്രത്യേകിച്ച് നമ്മുടെ ഉലമാക്കലെ കുറിച്ചുള്ള വിചാരം എന്തെന്നറിയോ, ഈ ഉസ്താദുമാർക്കൊന്നും കാലം തിരിയില്ല, അവർ കാലം തിരിയാത്തത് കൊണ്ടാണ് ഈ മോഡേണിറ്റിയോടൊന്നും പ്രതികരിക്കാത്തത്, സമരസപ്പെടാത്തത്. അല്ല, നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് എത്രത്തോളം ഇതിനെ തടുക്കാൻ പറ്റും അത്രത്തോളം അത്രത്തോളം തടുക്കും, എന്നിട്ടും തടുക്കാൻ കഴിയുന്നില്ലേ, പിന്നൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു സമൂഹത്തിനിടയിൽ ഇഖ്തിലാഫിന്റെ വിഷയം വന്നു, മാക്സിമം നമ്മൾ പറയും, നമ്മുടെ സദസ്സുകളിൽ മാക്സിമം എന്ത് ചെയ്യും, ഹിജാബ് ഉണ്ടാക്കാൻ ശ്രമിക്കും, എന്നിട്ടും ഈ സൊസൈറ്റി മോഡേണിറ്റിക്ക് അനുസരിച്ച് അങ്ങനെ പോവുകയാണ്. നമ്മളെ സദസ്സിലും ചിലപ്പോ വരും, അപ്പൊ വരുമ്പോ പണ്ട് നിങ്ങൾ ഇതിനൊക്കെ എതിർത്തവരല്ലേ ഇരുന്നോ, ഇപ്പൊ നിങ്ങൾ തുടങ്ങിയില്ലേ, പലതിനെ പറ്റിയും പറയാറുണ്ട്.
ഈ ഉസ്താദുമാർ പണ്ട് പലതിനെയും എതിർത്തു എന്നതാണ് നമ്മുടെ ക്രെഡിറ്റ്. അത് നമ്മുടെ മൈനസ് അല്ല, നമ്മൾ മനസ്സിലാക്കണം. പണ്ട് പലതിനെയും നമ്മൾ എതിർത്തു എന്നത് ദീനിയായ നമ്മുടെ പ്ലസ് ആണ്, നമ്മുടെ മൈനസ് അല്ല. അവസാനത്തെ ബസ്സിൽ, ലാസ്റ്റ് ബസ്സിൽ നമ്മൾ കയറുന്നു. എല്ലാ ബസ്സിലും പോകേണ്ടവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഇവര് ലാസ്റ്റ് ബസ്സിലെ കയറുള്ളൂ എന്നത് നമ്മുടെ മൈനസ് അല്ല, നമ്മുടെ പ്ലസ് ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ വിധത്തിൽ സമൂഹത്തിൽ ഇടപെടാൻ നമുക്ക് ആകണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഏകദേശം 49:56 നിങ്ങളുമായി സംവദിച്ചിരിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും ഉസ്താദ്. ഇങ്ങനെ അവതരിക്കുന്നതിന്റെ ഇടയിൽ ഒരു വിഷയം പറഞ്ഞിനി, അതായത് മറ്റു പ്രദേശങ്ങളില് കല്യാണത്തിന് അവിടെ ഒരു മറല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് ഉണ്ടാക്കാൻ പോകണ്ട എന്നുള്ള നിലക്ക്. അങ്ങനെ നോക്കുമ്പോ ഇസ്ലാം ഈ ഒരു മറ വെച്ചത് തന്നെ അതിലേക്കാ വലിയ പ്രശ്നങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാകും എന്നുള്ള ഒരു കാരണം കൊണ്ടാണല്ലോ. അപ്പോ ആ ഒരു ഭാഗത്തും ഇങ്ങനെ ഒരു പരിഷ്കരണം കൊണ്ടുവരുന്നതല്ലേ നല്ലത്? ഞാന് പറഞ്ഞെടുത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, നമ്മളായിട്ട് മറ ഉണ്ടാക്കാൻ പോണ്ട എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ അങ്ങനെ ഒരു മറ ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. എങ്കിൽ പോലും നമ്മളായിട്ട് ഇത് പൊളിക്കരുത് എന്ന് പറഞ്ഞത്, നിലവിലുള്ളത് നമ്മൾ എന്ത് ചെയ്യരുത്, പൊളിക്കരുത്. ഒരു സ്ഥലത്ത് പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ പുനർനിർമ്മിക്കുക എന്നത് വളരെ അവര് അഡ്വഞ്ചറാണ്, സാഹസികമാണ്, പ്രയാസകരമാണ്. ജയിക്കാം, വിജയിക്കാതിരിക്കാം. നിലവിലും സാധനം ഉണ്ടാകുമ്പോൾ ഉണ്ട് സമാധാനിക്കാനല്ലേ പറഞ്ഞു. പിന്നെ ഉസ്താദ് പറഞ്ഞതനുസരിച്ച് നോക്കുമ്പം മറ്റേ അങ്ങനെ മനസ്സിലായതാണ്, അതായത് ഓരോ അവസ്ഥക്കനുസരിച്ച് നമുക്ക് മാറ്റം മാറാന്നുള്ള രീതി വരുമ്പോ നമ്മള് കാലത്തിനനുസരിച്ച് കോലം മാറാന്നുള്ള ഒരു സിദ്ധാന്തം, ഒരു വാക്കുണ്ടല്ലോ, അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഇതുപോലല്ലേ? അതാണ് അല്ല, കാലത്തിനനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, കാലത്തിനനുസരിച്ച് മാറേണ്ട സന്ദർഭങ്ങളും ഉണ്ട്, മാറേണ്ടാത്ത സന്ദർഭങ്ങളും ഉണ്ട്. ഉദാഹരണം, ഇപ്പോ വെള്ളം ഇല്ലാത്ത സമയത്താകുമ്പോ തയ്യം ചെയ്യണ്ടേ? കാലത്തിനനുസരിച്ച് മാറിയതല്ലേ? രോഗിയായപ്പോൾ എന്തായത്? മുറിയായി, അവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരാൾ എന്താണ്, യാത്രക്കാരനാണ്, ആൾക്ക് നിസ്കാരം ഒന്നിച്ച് നിസ്കരിച്ചൂടെ? ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞല്ലോ, ആ വിധത്തിലുള്ള മാറ്റങ്ങളാകാം. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഇട്ടിരിക്കുന്ന ഷർട്ട് ഏതാണ്? ആ അല്ലേ, ഒരു ഒരു 10 കൊല്ലം മുമ്പ് എന്താകുന്നത്, നമ്മൾ ഇതേപോലെ ലിനന്റെ ഷർട്ടും ആ കോട്ടന്റെ തുണിയൊക്കെ ഉടുത്തിട്ടുള്ള എത്ര പോലെ ഒരു ഉണ്ടാവും? ഇല്ല, നമ്മൾ പുതിയ ഡ്രസ്സുകൾ ഇറങ്ങിയപ്പോ പുതിയതിലേക്ക് മാറി. ഇതുപോലെ അറബികൾ ഉപയോഗിക്കുന്ന ഈ കന്തൂറ, ഈ നീളക്കുപ്പായം ഉപയോഗിക്കുന്ന പണ്ഡിതന്മാര് ഒരു 15 കൊല്ലം മുമ്പ് കേരളത്തിൽ ഒരു വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ട്രെൻഡായി മാറിയില്ലേ? മാറില്ലേ? അത്തരം മാറ്റങ്ങൾ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പ്രബോധനത്തിന്റെ മാർഗേന നമ്മള് കാലത്തിനനുസരിച്ച് നോക്കുമ്പോ ഈ വേഷമൊന്നും പോരെ. ഇപ്പോ മറ്റു മുസ്ലിങ്ങളുടെ ഇടയിലൊക്കെ ഒന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള വേഷം ധരിച്ചു പോകേണ്ടി വരും. അതായത് അങ്ങനത്തെ ആളുകളെ അവർ അംഗീകരിക്കുള്ളൂ. ആ നിലക്ക് നോക്കുമ്പോ അപ്പോഴും നമ്മൾ ഇസ്ലാമിന്റെ ഒരു ചട്ടത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അവരെ പ്രബോധനം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതിൽ രണ്ടു തെറ്റുകൾ എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ വേഷം പോരാ എന്ന്, അത് നമ്മുടെ സങ്കല്പല്ല, ഓര് നമ്മളെ അംഗീകരിക്കണം എന്നുണ്ടെങ്കിൽ അവര്. ഉദാഹരണം, ഇപ്പോ ഞാന് ഒരു പാന്റും കുപ്പായം ഒക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് നന്നായി വാർന്നു, എന്ത് ചെയ്തു, പള്ളിയിൽ പോയി, എന്റെ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രസംഗിച്ചു, ആളുകൾ ഉൾക്കൊള്ളും, നിങ്ങളുടെ മഹലിലെ സമൂഹം ഉൾക്കൊള്ളും. ഒരു പാന്റും കുപ്പായം കണ്ടിട്ട് ഞാൻ ഇമാമത്ത് നിന്ന് കഴിഞ്ഞാൽ ഉൾക്കൊള്ളോ? ഇല്ല, ഉൾക്കൊള്ളില്ലല്ലോ. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് ഈ വേഷത്തെ ആളുകൾ ഇത് ആദരിക്കപ്പെടേണ്ട വേഷമാണ്? ഇനി ഒരു അമുസ്ലിം, നിങ്ങൾ ഒരു വേദിയിൽ, നമ്മൾ വെറുതെ പറയാം നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം വർഗീയതയുണ്ട് എന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാലും, ഒരു നല്ല വേഷം ധരിച്ച ഒരു ഇത് എന്ന് പറയും, നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം, ഇത് ഈമാനിലുള്ള അല്ലാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കുറഞ്ഞു വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. പരിവർത്തനം ഉണ്ടാക്കേണ്ടത് ഉണ്ടാകേണ്ടത് എവിടെയാണ്? ഈ കൽബ് നിയന്ത്രിക്കുന്നവൻ ആരാ? അല്ലാഹുവല്ലേ കൽബ് നിയന്ത്രിക്കുന്നവൻ? അല്ലാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് ഞാൻ എത്ര പറഞ്ഞാലും അത് മാറ്റുക എന്ന ഉത്തരവാദിത്തം ആർക്കാണ്? ഹിദായത്ത് കൊടുക്കുക എന്ന ഉത്തരവാദിത്തം ആർക്കാണ്? അല്ലാഹുവിനാണ്, അല്ലാഹുവിനാണ്. നമ്മൾ അല്ലാഹുവിനോട് പറയണത് നമ്മൾ മഗ്രിബിന് ദുആ ചെയ്യുന്നു, ഞങ്ങളുടെ റബ്ബനാ ലാ തുസല്ലിജ് അലൈനാ മൻ ലാ യർഹംനാ, റബ്ബനാ ലാ തുസല്ലിജ് അലൈനാ മൻ ലാ യർഹംനാ. അപ്പോ ഭരണാധികാരിയോട് പറയേണ്ടത് നേരെ ആരോട് പറയാണ്? മോദി അങ്ങനെ, മോദി ഇങ്ങനെ എന്ന് പറയുന്നതിന് പകരം അല്ലാഹുവേ ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ ഞങ്ങളുടെ മേൽ ആക്കല്ല എന്ന് പടച്ചവനോട് ഒരാൾ പറയുന്ന ഒരു ശൈലി നമ്മളിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു അപകർഷം ഉണ്ടാവില്ല. ഇന്നും ഒരു ഹിന്ദു ഈ വേഷം കണ്ടാൽ ഒരു ഭക്തനായ ഹിന്ദു എന്ത് ചെയ്യും? അയാൾ ആദരിക്കപ്പെടേണ്ട ആളാണ്, റെസ്പെക്ട് ചെയ്യേണ്ട ആളാണ് അയാളുടെ മനസ്സിൽ ഉണ്ടാകും. നമുക്ക് തോന്നുന്നത് പാൻഡംഗുപ്പായിട്ട് പറഞ്ഞാലാണ് എന്ത് ചെയ്യ ആളുകൾ സ്വീകരിക്കുന്നത്. അല്ല അല്ല, ആളുകൾക്ക് ഈ വേഷത്തോട് മതിപ്പുണ്ട്, ഈ അന്യ മത സമൂഹങ്ങൾക്കിടയിൽ മതിപ്പുണ്ട്, അതൊരു വസ്തുതയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങൾക്ക് നേരെ ചോദിക്കാൻ ഇരിക്കുന്ന ആ സംശയം, അത് ദീനിന്റെ ഭാഗത്തിലൂടെ ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത്രയും കാലം ഞാൻ ദീനിന്റെ വക്താക്കൾ എന്ന് വിശ്വസിച്ചിരുന്നവരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മള് ഒരു വലിയ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ നമ്മളൊക്കെ സമൂഹത്തിലെ ഓരോ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഇപ്പൊ നമ്മളൊക്കെ ഈ ഒരു മനുഷ്യന് മരണം, ഒരു മനുഷ്യൻ മരണം സംഭവിച്ചാൽ അദ്ദേഹത്തിനെ മറവ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ചിലർ എന്ത് ചെയ്യേണ്ടി വരും? അതായത് ഒരു മനുഷ്യന്റെ അനന്തമായ യാത്രക്കുള്ള ഒരു കബർ വെട്ടുന്നവനാകേണ്ടി വരും. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന് നല്ലൊരു യാത്ര നൽകുന്നതിന് വേണ്ടി കബർ കുത്തുന്നവന് അയാളുടെ മകളെ എന്താണ് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നും, അങ്ങനെയുള്ള സമൂഹത്തിലെ ഒരു താഴ്ന്ന വേലയായിക്കൊണ്ട് അതിനെ കണക്കാക്കുന്നതിനോടൊക്കെ അതെങ്ങനെ യോജിക്കും? അത് സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകളുടെ പ്രശ്നങ്ങളാണ്. ഈ കാഴ്ചപ്പാടുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഓരോ കാലത്തിന്റെയും ജോലിയുടെ നിലവാരങ്ങൾക്കനുസരിച്ച്, അത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അവസ്ഥകൾക്കനുസരിച്ച് മാറി മാറി വരുന്ന ഒരു സമൂഹത്തിന്റെ പൊതു കാഴ്ചപ്പാട്. അത് ആ ജോലി മാത്രമല്ല, ഇപ്പൊ ഉദാഹരണത്തിന് മുമ്പ് കാലത്തൊക്കെ നമ്മളെ നാട്ടിലെ ബാർബർമാരെ കണ്ടിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു അസാമ്മാരാണ്, ഇതാണ് അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടാണ് സമൂഹത്തിലുണ്ടായിരുന്നത്. ആ കാഴ്ചപ്പാട് സമൂഹത്തിൽ വളരാനുണ്ടായ കാരണങ്ങൾ പലതും, അവർ കേവലം മുടിവെട്ടുക മാത്രമല്ല, അവര് ഗുഹ്യരോമങ്ങൾ നീക്കി കൊടുക്കുക, ഇപ്പൊ സ്ത്രീകളാണ് എങ്കിൽ ഇവരുടെ ഭാര്യമാർ പ്രസവെടുക്കാൻ പോകുക, ആ രക്തത്തിൽ കുളിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട് ഒരു കാഴ്ച ഒരു അവസ്ഥ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സമൂഹം അവരെ ഓരോ മാസത്തിലും ഓരോ വീട്ടില് ഓരോ അന്ന് ബാർബർ ഷോപ്പുകളില്ല, സ്വാഭാവികമായിട്ട് ഓരോ വീട്ടിലും ചെന്ന് ആ വീട്ടുകാരൻ വരുന്നത് വരെ മുന്നിൽ കാത്തുനിന്ന് എന്താകുന്നത്. പിന്നീട് കാലങ്ങൾ മാറി, കാലം മാറിയപ്പോ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു, അവരവരുടെ ബാർബർ എന്നുള്ള വസാൻ എന്നുള്ള പേര് പോയി, ബാർബർ വന്നു, ബാർബർ പോയി പിന്നെ ബ്യൂട്ടീഷ്യനായി. ഇപ്പൊ ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു
ഗമള്ള ലോകത്ത് ബ്യൂട്ടീഷ്യൻ പഠിക്കുന്ന എത്ര മനുഷ്യരുണ്ട്, വലിയ ജോലി സാധ്യതയുള്ള ഒരു മേഖലയായി മാറി എന്നതുപോലെ സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ പാവങ്ങളായിട്ടുള്ള കുറെ ആളുകൾ പരമ്പരാഗതമായി ചെയ്തു വന്നിരുന്നു എന്നതുകൊണ്ട് ആ തൊഴിലിനോട് ആ ഒരു ഒരു കൺസെപ്റ്റ് നിലവിൽ വന്നു. ഇതില്ലാത്ത ഒരുപാട് നാടുകളുണ്ട്. ഇപ്പൊ ഉദാഹരണം, പരമ്പരാഗതമായി കുഴി വെട്ടിയിരുന്ന കബർ വെട്ടിയിരുന്ന ആളുകൾ അവരുടെ കുടുംബം ഈ പറയുന്ന അപകർഷത കാരണം ഒരു നിർത്തിപ്പിടി. പിന്നെന്താ നാട്ടുകാർ നാട്ടൊരു കുടുങ്ങും, നാട്ടുകാർ കുടുങ്ങുമ്പോ മീറ്റിംഗ് വിളിക്കും, മയ്യത്ത് പരിപാലന ക്ലാസ് വെക്കും, കുഴി വെട്ടാൻ ഉണ്ടാകും, നാട്ടിലെ ക്ലബ് ഉണ്ടാക്കും. നാട്ടിലെ ക്ലബ് ഉണ്ടാക്കിയിട്ട് നാട്ടിലെ യുവാക്കൾ എന്ത് ചെയ്യും, എത്ര സ്ഥലങ്ങളിലുണ്ട്, കോസ്റ്റൽ ഏരിയകളിലൊക്കെ ഉണ്ട്, നാട്ടിലെ ചെറുപ്പക്കാരാണ് എന്ത് ചെയ്യ, കുഴി വെട്ടാൻ. അപ്പൊ ക്രെഡിറ്റ് ജോലിയായി, സംഭവമായി. കാരണം എന്താ, ആളെ കിട്ടാനില്ല. ഇനി ചെയ്യുന്നവൻ തന്നെ ഇതിന് പോയില്ലെങ്കിൽ ഓർക്ക് വേറെ പണിയുണ്ട്. അങ്ങനെ ആവുമ്പോ കാഴ്ചപ്പാട് മാറും. അത് ഈ സമൂഹത്തിന്റെ ഓരോ കാലത്തിനും തൊഴിലുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് മാറേണ്ടതാണ്. ഈ സംശയം ചോദിക്കാൻ കാരണം തന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ മഹലിൽ എൻ്റെ ഒരു ഓർമ്മ വെച്ച ഓർമ്മയിൽ നോക്കും, ഓർമ്മ ശരിയായിരിക്കും. അതായത് നമ്മുടെ നാട്ടിൽ ഇതേപോലെ കബർ കുഴിക്കുന്ന ഒരാള് അവസാനം അദ്ദേഹത്തിന്റെ മകൾക്ക് ഒരു നല്ല നിശ്ചയം വരുന്നില്ല എന്നതിന്റെ ഒരു ഖേദത്താൽ അദ്ദേഹത്തിന് ആ ജോലി നിർത്തിവെച്ച് പോകുന്നത്. അതായത് ഈ ഒരു യുക്തി ഇനിയും നമ്മൾ നീട്ടിക്കൊണ്ട് അതിൽ നമ്മളിപ്പോ പല വിഷയങ്ങൾ ചിന്തിച്ച് അതിൽ യുക്തി, അതാണ് യുക്തി എന്നാണ് ഇസ്ലാമില് പല വിശ്വാസങ്ങളും അങ്ങനെ തന്നെ, അതാണ് ശരിയായ യുക്തി എന്ന് ചിന്തിച്ചാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോ ഇപ്പൊ നമ്മളിപ്പോ ഒരു യാത്രയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് വഴി മധ്യേ ഒരു ഒരു പക്ഷി പക്ഷി ജീവനറ്റി കിടക്കുന്നത് കണ്ടിട്ട് അതിനെ കുഴിച്ചിട്ടാൽ വരെ ആ അവൻ കബർ കുത്തിയ ആളാണല്ലോ, അവന്റെ മകൾക്ക് നല്ലൊരു നിശ്ചയം വരണ്ട എന്നൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരില്ലേ എന്നൊരു. ഇല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ ആളുകളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മാറുന്ന ഒരു സംവിധാനമാണ്. ബംഗാളികൾ കബർ കുളിക്കാൻ തുടങ്ങി കഴിഞ്ഞാല് ആ അല്ലെങ്കിൽ നാട്ടിലെ കുഴിവെട്ടുകാരൻ നിന്നാൽ നിൽക്കാവുന്ന ഒരു അഹങ്കാരത്തിന്റെ പേരാണ് അത്. അത് ഏത് നിമിഷവും നിൽക്കാം, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഏത് നിമിഷവും നിൽക്കാം. നാട്ടിൽ ക്ലബ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആളെ നിശ്ചയിക്കേണ്ട സാഹചര്യം വരും. അപ്പോ അപ്പോ നമ്മൾ അവസാനിപ്പിക്കല്ലേ, നിങ്ങളൊക്കെ എനിക്ക് വേണ്ടിട്ട് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നമ്മളൊക്കെ അല്ലാഹു അവന്റെ ദീനിന്റെ ഖാദിമികളാക്കി മാറ്റുമാറാകട്ടെ. ഈ ദീനിനും സമുദായത്തിനും ഉമ്മത്തിനും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എല്ലാവിധ ഖിദ്മത്തുകളും ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ തഅല്ലുമ തഅലീമുകളിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു നമ്മുടെ ഇൽമും അഖലും ഫഹ്മും ഉള്ള മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീം. അസ്സലാമു അലൈക്കും.